എബ്രായർ 11:1. വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവും ആകുന്നു. ഹല്ലേലൂയ. ഇവിടെ വചനം പറഞ്ഞു, വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പ്. ഇന്ന് നീ എന്താണ് ആഗ്രഹിക്കുന്നത്? ഇന്ന് ഞാനും നിങ്ങളും എന്താണ് ആഗ്രഹിക്കുന്നത്? അത് ലഭിച്ചു എന്ന് ആദ്യം ഞാൻ വിശ്വസിക്കണം. എന്റെ കർത്താവ് തരാൻ മതിയായവൻ. കാണാത്ത കാര്യത്തിന്റെ നിശ്ചയം കാണുന്നില്ല. ഇന്ന് ദൃശ്യത്തിൽ നീ കാണുന്നില്ല, നിന്റെ കണ്ണുകൊണ്ട് നിന്റെ വിടുതൽ നീ കാണുന്നില്ല. എന്നാൽ നീ ഹൃദയത്തിൽ വിശ്വസിച്ചു കൊള്ളണം, എന്റെ കർത്താവ് തരുവാൻ മതിയായവനാണെന്ന്. നിന്റെ ജീവിതത്തിൽ ഏത് അറയിലാണെങ്കിലും നീ വിശ്വാസത്തോടെ അത് കാണണം. നിത്യജീവൻ നമ്മൾ കാണുന്നില്ല, എന്നാൽ ഞാനും നിങ്ങളും വിശ്വസിക്കുന്നു. യേശു നമ്മുടെ ജീവിതത്തിൽ, യേശു എന്റെ രക്ഷകനും കർത്താവുമായി നമ്മൾ ഏറ്റെടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിത്യജീവനെ ഉറപ്പിക്കുക. ഞാൻ കാണുന്നില്ല, എന്നാൽ ഞാൻ വിശ്വസിക്കുന്നു. യേശു എന്റെ രക്ഷകനും കർത്താവുമാണെന്ന് ഞാൻ വിശ്വസിച്ച് വായ് കൊണ്ട് ഏറ്റു പറയുമ്പോൾ രക്ഷയിൽ വന്നു എന്ന് ഞാനും നിങ്ങൾ പറയുമ്പോൾ നമ്മൾ ഒന്നും കാണുന്നില്ല പുറമെ, എന്നാൽ നമ്മൾ അത് വിശ്വസിക്കുന്നു. യേശു എന്റെ രക്ഷകന കർത്താവാണ് നമ്മൾ വായ് കൊണ്ട് ഏറ്റു പറയുമ്പോൾ നമ്മൾ അത് വിശ്വസിക്കുകയാണ്, നമ്മൾ രക്ഷയിൽ പ്രവേശിച്ചു എന്ന്. ഹല്ലേലൂയ. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ഇന്ന് ഏത് അറയിലാണെങ്കിലും, ഭൗതികമായ ഏത് അറയിലാണോ നിന്റെ ജീവിതത്തിൽ വിടുതൽ വേണ്ടത്, നീ വിശ്വസിച്ചോണം, എന്റെ കർത്താവ് അത് തരാൻ മതിയായവനാണ്. എങ്ങനെ വിശ്വസിക്കണം? നീ ഇത് കാണുന്നില്ല, എന്നാൽ നീ വിശ്വാസത്തിൽ കണ്ടോണം. നിന്റെ മകളുടെ വിവാഹം നടന്നില്ല, നീ കണ്ടുകൊണ്ടും ഏറ്റവും ശ്രേഷ്ഠമായത് കർത്താവ് ഒരുക്കി തന്നെന്ന്. ഇത് കാണുന്നോ, കർത്താവ് അത് തരാൻ മതിയായവനാണ്. വിശ്വസിക്കണം, എന്റെ കർത്താവ് ഇത് ഏറ്റവും ശ്രേഷ്ഠമായി നടത്തും. നിന്റെ ജോലിയിൽ ഉയർച്ചയായിരിക്കാം നീ ആഗ്രഹിക്കുന്നത്. ആ ഉയർച്ച നിനക്ക് ലഭിച്ചു എന്ന് നീ വിശ്വസിക്കണം. നീ വിശ്വാസത്തോടെ കാണണം, എന്റെ കർത്താവ് തരാൻ മതിയായവനാണ്. ജീവിതത്തിന്റെ ഏത് അറയിലായിരിക്കണം, നിനക്ക് സാമ്പത്തികമായ ഒരു വിടുതലായിരിക്കാം നിന്റെ ജീവിതത്തിൽ ആവശ്യം. നീ വിശ്വാസത്തോടെ കണ്ടണം, അവിടെ എന്റെ കർത്താവ് അത്ഭുതം ചെയ്യാൻ മതിയായവനാണ്. നമ്മൾ കണ്ടിട്ടല്ല വിശ്വസിക്കേണ്ടത്. പലപ്പോഴും നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ദൈവസന്നിധിയിൽ ഓരോ വിഷയങ്ങൾ കൊടുക്കും, നമുക്ക് എന്നിട്ട് ഒരു സന്തോഷമില്ല. എന്തുകൊണ്ടെന്നാൽ നമുക്കൊരു വിശ്വാസമില്ല അവിടെ എന്റെ കർത്താവ് ഇതിന്റെ മേൽ മറുപടി തരുമെന്ന്. ഇന്ന് ഞാനും നിങ്ങളും വിശ്വസിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഏത് അറയിലാണോ അനുഗ്രഹം വേണ്ടിയത്, ഏത് അറയിലാണോ വിടുതൽ വേണ്ടിയത്, നമ്മൾ വിശ്വാസത്തോടെ അത് കാണണം. കണ്ടു കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അവിടെ അത്ഭുതം നടന്നിരിക്കും. കാരണം യേശു മതിയായവനാണ്. എന്റെ ദൈവത്താൽ അസാധ്യമായതൊന്നുമില്ല. കർത്താവ് നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പിതാവെ, സ്തുതിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ നിങ്ങൾ നിന്റെ സന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ കർത്താവെ, ഞങ്ങൾ ഹൃദയത്തിൽ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ വിടുവിക്കുവാൻ അപ്പാ നീ മതിയായവനാകിയാൽ സ്തോത്രം ചെയ്യുന്നു. ജീവിതത്തിൽ ജോലിയിൽ ഒരു ഉയർച്ച ആഗ്രഹിക്കുന്ന പ്രിയ വ്യക്തിയുടെ മേൽ കർത്താവ് ഇന്ന് പകൽ വിടുതൽ അയച്ചിരിക്കാൻ സ്തോത്രം. കുഞ്ഞുങ്ങൾക്കായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികൾ കർത്താവ് അവരുടെ ജീവിതത്തിൽ വിടുതൽ അയച്ചിരിക്കാൻ സ്തോത്രം. ഇന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, കർത്താവ് അതിന്റെ മേൽ അത്ഭുതം ചെയ്തിരിക്കാൻ സ്തോത്രം. സാമ്പത്തികമായ ഒരു ഉയർച്ച ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ കർത്താവ് ഒരു അത്ഭുതം വിടുതൽ ചെയ്തിരിക്കാൻ സ്തോത്രം. എല്ലാവരും അപ്പം നീ അനുഗ്രഹിച്ചിരിക്കാൻ സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.